ഡിജിറ്റൽ ഓഡിയോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് മാർക്കറ്റിലുള്ള ഒരു ആംപ്ലിഫയറിനെ ഓൾട്ടർ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ മാർക്കറ്റിൽ സുലഭമായി കിട്ടുന്ന ഒരു ആംപ്ലിഫയറാണ്. അപ്പോൾ ഈ ആംപ്ലിഫയറിനെ നമ്മൾ നല്ലപോലെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബോർഡുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ മാർക്കറ്റിലുള്ള ഐറ്റംസ് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ അതും അവരുടെ ബ്രാൻഡൊക്കെ ലേബൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് കാണിക്കാതിരുന്നത്. അപ്പോൾ അതെനിക്ക് അറിയുന്ന കുറച്ച് ടീമുകളാണ്, അതുകൊണ്ട് നമ്മൾ അവരുടെ പേര് കാര്യങ്ങളൊന്നും ഇവിടെ കാണിക്കണില്ല. പിന്നെ ഈ ആംപ്ലിഫയർ ആ ഒരു പൈസയ്ക്ക് ഞാൻ പറയുകയാണെങ്കിൽ അത് വർത്താന്ന് തന്നെയാണ് പറയുക. കാരണം അത്രയും പ്രൈസ് റേഞ്ചിൽ അങ്ങനെ ഒരു ആംപ്ലിഫയർ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഈ ആംപ്ലിഫയർ ആൾ സാംസങ്ങിൻ്റെ സ്പീക്കറിൽ വെച്ചിട്ടാണ് ആൾക്കൊരു തൃപ്തിയില്ലാണ്ടിരുന്നത്. അങ്ങനെയാണ് ഇത് എൻ്റെ അടുത്തേക്ക് ഓൾട്ടർ ചെയ്യാൻ വന്നത്. അപ്പോൾ ഞാൻ അതിനെ കുറച്ച് നല്ല രീതിയിൽ തന്നെ മാറ്റം വരുത്തി. അപ്പോൾ ആളുടെ കയ്യിലുണ്ടായിരുന്നത് സാംസങ്ങിൻ്റെ ഒരു DVD പ്ലെയറും ഹോം തിയേറ്ററൊക്കെ വരുന്ന ആ ഒരു ടൈപ്പ് മോഡലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഹോം തിയേറ്റർ ആ സംഭവം കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അതിൻ്റെ സ്പീക്കർ സബും കാര്യങ്ങളൊക്കെ ആളിലുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ അതിൻ്റെ സബ് ഞാൻ അതിൽ എടുത്ത് മാറ്റി. ഞാൻ ഇപ്പോൾ നമ്മുടെ ഒരു സബ്ബാണ് ആൾക്ക് കൊടുക്കണത്. അത് വളരെ കുഞ്ഞൊരു സബ്ബാണ്. അപ്പോൾ ഇത്തിരി കൂടിയും ഡീപ്പായിട്ടുള്ള ബേസ് കിട്ടണം എന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ടേജിലേക്ക് വരുമ്പോൾ അപ്പോൾ ഇനി ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. പിന്നെ ഇതിലുണ്ടായിരുന്നത് 20-ൻ്റെ 5 ചാനലും അതേപോലെ തന്നെ ട്രാൻസ്ഫർ ഉണ്ടായത് 30-55-ഉം 29-55-ൻ്റെയും 2 ട്രാൻസ്ഫർ വരുന്ന ഒരു ബോർഡുമാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു അക്രിലിക് പാനലുണ്ട്. നമ്മുടെ നോർമൽ കളറുകളൊക്കെ വിട്ടിട്ട് എല്ലാതും ബ്ലാക്കും സിൽവറാണ് ഉണ്ടാവാറ്. ഇതൊരു വെറൈറ്റി കളറായിട്ട് തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് തന്നെ ഇവിടെ ഓൺ ഓഫ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബ്ലൂടൂത്ത് ഉള്ള ഒരു USB മോഡ്യൂളാണ്. പിന്നെ ഇതിൻ്റെ വോളിയം കൺട്രോൾ ഫുള്ള് ഞാൻ ചേഞ്ച് ചെയ്തു. എല്ലാ കൺട്രോളും ഞാൻ എൽക്കോണിൻ്റെ ബ്രാൻഡിലേക്ക് ചേഞ്ച് ചെയ്തു. ഇതിൽ എല്ലാതും 100Kൻ്റെ ഡുവൽ കൺട്രോളാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ബേസിൻ്റെ കൺട്രോളാണ്. ഇത് ട്രിബിള്, ഇത് സെൻറ്റർ, ഇത് സറൗണ്ട്, ഇത് സബ്, ഇത് വോളിയം. ഇതിൽ നമ്മൾ മാസ്റ്റർ വോളിയം യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ സെലക്ടിങ് സ്വിച്ചുകളാണ് ഈ വരുന്നത്. ഈ സ്വിച്ചുകൾ നമുക്ക് കുറച്ച് കംപ്ലൈൻറ്റ് വരുന്ന മോഡലാണ്. അപ്പോൾ നമ്മളിതിനെ കുറച്ച് നല്ല രീതിക്ക് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ സെലക്ഷൻ വരുന്നത് TV ആണ്, പിന്നെ USB, പിന്നെ DVD. ഇങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിലുണ്ടായിരുന്ന ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ആമ്പിയറൊക്കെ വരുന്ന രീതിയിലുള്ള ഈ ട്രാൻസ്ഫോമറാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഇതിൽ 27-ഉം 12-ഉം ടാപ്പിംഗ് വരുന്ന ഒരു ട്രാൻസ്ഫോമറാണ്. അപ്പോൾ ഇത് ഞാൻ ടോട്ടലി ചേഞ്ച് ചെയ്തു. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ 2 ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, അതായത് 2 പവർ സപ്ലൈ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആംപ്ലിഫയർ ക്ലാസ് Dയിലേക്ക് ചേഞ്ച് ചെയ്തു. കാരണം ആ സ്പീക്കറുകൾ, ഈ സാംസങ്ങിൻ്റെ സ്പീക്കർ എന്ന് പറയുന്ന ഈ ഐറ്റം അത്യാവശ്യം നല്ല റേഞ്ചുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഞാനൊരു 5-8 ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹോം തിയേറ്റർ തന്നെ ഞാൻ ഈ ഒരു മോഡൽ എനിക്ക് ഒരു 5-8 ടൈപ്പ് എനിക്ക് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഇതിന് മുന്നേ ഒരു വൈറ്റും ബ്ലാക്കും വരുന്ന പാനലിൽ റിമോട്ട് കിറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സാധനമാണ്, ഈ ഒരു സ്പീക്കർ വരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ തന്നെ നമുക്ക് ഈ സ്പീക്കറുകൾ കാണാൻ പറ്റും. ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആംപ്ലിഫയറിൻ്റെ ഇൻറ്റീരിയർ ആയിട്ട് വരുമ്പോൾ നമ്മളൊരു 19 വോൾട്ടിൻ്റെ ഒരു SMBS കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പവർ സപ്ലൈയിലായിട്ടാണ് നമ്മളൊരു 3 ചാനൽ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡിൻ്റെ കാര്യം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. CA 3010 എന്ന് പറയണ, അല്ല 3110 എന്ന് പറയണ ഒരു IC വെച്ച് വരുന്ന ഒരു ബോർഡാണ്. ഏകദേശം നമുക്കൊരു 35 വാട്ടൊക്കെ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്തെടുക്കാൻ ശേഷിയുള്ള ഒരു ബോർഡ് തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോർഡാണ്. പിന്നെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് അൽക്കുലത്താണ്. കാരണം വയറിങ്ങിന് നമുക്ക് ഒരുപാട് കാര്യങ്ങളിങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കാരണം വർക്ക് ഒരുപാട് ഡിലേ ആവാണ്. ഓൾറെഡി നല്ലപോലെ വർക്കുണ്ട്. വർക്ക് ഇങ്ങനെ നമുക്ക് ടൈം ഒരുപാട് വരാണ്. കാരണം വെച്ചാൽ നമ്മൾ ഓൾട്ടറിങ് കാര്യങ്ങളൊക്കെ വരണ കാരണം വർക്ക് നല്ലപോലെ ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ വയറിങ്ങിലേക്കൊന്നും അധികം അങ്ങോട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. മാക്സിമം നല്ല രീതിയിൽ ഒതുക്കി വിടുന്നുണ്ട്. പിന്നെ നമുക്ക് ടൈം കിട്ടണമെന്ന് നമുക്ക് നല്ലപോലെ എയിമാക്കി വിടാം. നമ്മുടെ ഇതിൽ ഇൻറ്റീരിയറും കാര്യങ്ങളും വയറിങ്ങും കാര്യങ്ങളും നോക്കണ്ട. വർക്കിങ് നമ്മൾ 100% എടുത്തു കൊടുക്കും. അത് നമ്മുടെ ഒരു വാക്കാണ്. കാണാൻ ഭംഗിയില്ലെങ്കിലും ആൾ പെർഫോമൻസിൽ രാജാവ് തന്നെയാണ്. അത് 100% ഉറപ്പാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാം ആംപ്ലിഫയറും ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ
പവർ സപ്ലൈ ആയിട്ട് നമ്മളിവിടെ ട്രാൻസ്ഫോമർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സബിന് വേണ്ടി മാത്രമാണ്. നമ്മളിവിടെ ഒരു 27/27 ഒരു 5 ആമ്പിയർ കിട്ടുന്ന തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോമറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലൊരു 12/0 ഉണ്ട്, പിന്നെ 09 ഉണ്ട്. ആ 0.12 നമ്മൾ USB-ക്കും പ്രീക്കും വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്, അതായത് ബേസ് ട്രിപ്പിളിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 09 വന്നിട്ട് നമ്മൾ ഫാനിലേക്കും വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു മോസറ്റ് ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 940 240 പെയർ വരുന്ന ഒരു മോസറ്റ് ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബോർഡിൻ്റെ ഡ്രൈവിൻ്റെ കാര്യം നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഡീപ്പായിട്ടുള്ളൊരു ബേസ് ഉണ്ട്. ഒരു നോർമലിനെ വിട്ടിട്ട് ഒന്നുകൂടി കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു വർക്കിംഗ് ഉണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു ഹീറ്റ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹീറ്റ് സിങ്ക് തന്നെയാണ്. 7 ഇഞ്ചിൽ വരുന്ന ഒരു ഹീറ്റ് സിങ്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നമ്മൾ 6 ആമ്പിയർ ഡയോഡ് കൊടുത്തിട്ടാണ് ഇതിനെ ഫിൽട്ടർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ 4750 4 സാമ്പയുടെ കപ്പാസിറ്ററാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന വോൾട്ടേജിന് യാതൊരു ഡ്രോപ്പിംഗ് ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ ഈ ബോർഡിലേക്ക് നല്ല പോലെ തന്നെ വോൾട്ടേജ് വരും. എങ്ങനെ പോയാലും നമുക്കൊരു 100 വാട്ട്സിൻ്റെ മുകളിലേക്ക് നല്ല രീതിക്ക് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പ്രീ സെക്ഷനിലേക്ക് വരുമ്പോൾ ഇതിലുണ്ടായിരുന്ന പ്രീ തന്നെയാണ്. അപ്പോൾ ഞാനിതിനെ കുറച്ച് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ BC 547 ആയിരുന്നു. അപ്പോൾ നമ്മൾ 548 ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബേസിൻ്റെ സൈഡ് നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. ബേസിനെ നമ്മൾ ഏറ്റവും ലോയിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ 2 ബോക്സ് ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സബിൻ്റെ ഇതിലും നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ സബ് പ്രീം നമ്മൾ കുറച്ച് ടോൺ ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇൻപുട്ടുള്ള റെസ്റ്റും അതേപോലെ തന്നെ നമ്മൾ അതിലേക്ക് ഫീഡ്ബാക്ക് ചെയ്യണ ഇതുകളൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ബേസിനൊന്നും കൂടി ക്ലിയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഈ സെലക്ട് സ്വിച്ച് വഴിയാണ് ഇതിനൊക്കെ കൺട്രോൾ ചെയ്യണത്. അപ്പോൾ ഇതിൽ സ്റ്റീരിയോ പാരൽ ചെയ്താണ് ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നമ്മളിതിൽ പ്രൊലോജിക് ബോർഡ് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് USB TV ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ പാരൽ ചെയ്തിട്ടുള്ള വോളിയാണ് വരാം. അതായത് സ്റ്റീരിയോ ആണ് എല്ലാ സ്പീക്കറിലും വരാം. അല്ലാണ്ട് മറ്റേ പ്രൊലോജിക്കിൽ വരുന്ന പോലുള്ള സൗണ്ടും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഇതിൽ 5.1 ഇട്ട് കഴിഞ്ഞാൽ നമ്മളിതിൽ മിക്സ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ റെസിസ്റ്റർ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ പാരൽ ചെയ്യണ നേരത്ത് അത് നമ്മൾ സ്റ്റീരിയോ പാരൽ ചെയ്തിട്ട് എല്ലാ ചാനലിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ റെസിസ്റ്ററിൻ്റെ വാല്യൂ നമ്മൾ അക്യുറേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്റ്റീരിയോ ഇവിടെ മിക്സ് ആവും. അപ്പോൾ നമ്മളതുകൊണ്ട് സ്റ്റീരിയോ മിക്സ് ആവാത്ത രീതിയിലുള്ള ഒരു വാല്യൂ കണ്ടുപിടിച്ച് വിട്ടിട്ടാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് 5.1 ഇൻപുട്ട് കൊടുക്കുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് മിക്സ് ആവില്ല. അതേപോലെ തന്നെ സബിൻ്റെ ഇൻപുട്ടിലും നമ്മൾ ശ്രദ്ധിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഇവിടെയും സബിൻ്റെ ഇൻപുട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അതിലും ഈ പറഞ്ഞ പോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് മിക്സ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ റെസിസ്റ്ററിൻ്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യണം. എന്നിട്ട് വേണം കൊടുക്കാനായിട്ട്. നമ്മളൊരു 10Kയുടെ മുകളിലേക്ക് കൊടുക്കാം. മിനിമം 10K ഇട്ട് കൊടുക്കാം. 10Kയുടെ മുകളിലേക്ക് വരുന്നതാണ് എൻ്റെ ഒരു കണക്ക്. അത് നമ്മൾ കറക്റ്റ് ബോർഡിനനുസരിച്ചിട്ട് എങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ച് കൊണ്ടുവരണം. ഇത്രയൊക്കെയാണ് നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. നല്ല വർക്കിംഗ് ക്വാളിറ്റി തന്നെയുണ്ട്. നല്ല കുഴപ്പമില്ലാത്തൊരു വർക്കിംഗ് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ എൻ്റെ ഓഡിയോ ഒന്ന് കേൾക്കാം.